ഓം നമോ ഭഗവതേ വാസുദേവായ. നല്ല പാൽവെണ്ണ കവർന്നെടുപ്പാൻ തനിക്കില്ലങ്ങവസരമെന്നാകിലൻപോടുമെല്ലെ കളിച്ചു വന്നുള്ള കമ്പുക്കു നിന്നുള്ളം തെളിഞ്ഞെഴും കൗശലവാക്കുകൾ ചൊല്ലി ചിരിച്ചതി നല്ലനായി അങ്ങനെ കല്യാണശീലനായി എങ്ങും നടന്നോരോ പാത്രങ്ങൾ പാൽക്കിഴ പാൽക്കലം എന്നിവ ചോർത്തുകളഞ്ഞറുത്തീടുമുറികളും പോയി ചെന്നു ഞങ്ങൾ നോക്കുന്നതിൻ മുന്നമേ വേഴ്ചയായി എത്രയും ചൊല്ലി നടന്നോരോ വാട്ടമേതും ഭവിയാതെ കണ്ടന്യമാം വീട്ടിലകമ്പുക്കൊരുത്തരറിയാതെ പൈക്കളെയൊക്കെ വത്സങ്ങളെ വിട്ടുടൻ ഉൾക്കനിവോടു കുടിപ്പിച്ചവിടെയും നിൽക്കയില്ലങ്ങൊരിടത്തു ചെന്നാലും ഉണ്ടാക്കണക്കത്രേ മഹാകഷ്ടമോർക്ക നീ. വർത്തമാനങ്ങളോരോന്നിവ കണ്ടു കണ്ടെത്തൽ പെടുമാറു ഞങ്ങൾ ചെന്നന്തികെ ബദ്ധപ്പെടുത്തു നിൽക്കുന്നളവൻപെഴും മുഗ്ധസ്മിതാനന പത്മവിലാസവും ശുഭ്രുലതായുകളാഗ്രനെറിവു പൂണ്ട് അത്ഭുതാപാംഗഭാവങ്ങളും മേചക വിഗ്രഹഭംഗിയും കണ്ടാലഹോ വെറുപ്പിക്കരുതെന്നു തോന്നിയിടുമത്രേ വയം. നിത്യം പിടിച്ചു പുണർന്നു മുഖാംബുജമധ്യം മുകർന്നയച്ചിടുകന്നിയേ വ്യഗ്രം നിരൂപിക്ക കാൺക കേട്ടൊക്കെയും അഗ്രേ കളിച്ചിത നിന്നാനിവിടെയും തസ്കരൻ തന്നെ വമ്പുറ്റു വൈകാതെ കണ്ടിക്കാലമിങ്ങടക്കിയിടുക വേണമേ. മറ്റെന്തു തോഴി പർവ്വതനിക്കു ഞാൻ പെറ്റവനോളം പ്രിയമുണ്ടിവനെയും ചെറ്റ് ഒരു ഭേദമുണ്ടെന്നു തോന്നിയിടരുതുറ്റുറവോടു കേട്ടാലും അതു സഖീ ഞാൻ ഒരു നാളഴകോടു മൽപുത്രനു മാനസം ഉറ്റു നൽകിയിടുവാൻ പായസം നിർമ്മിച്ചുടനോരു പാത്രത്തിലാക്കി വെച്ച് എൻ മകൻ തന്നെ വിളിച്ചു വരുത്തുവാൻ പോയേനവസരം താനതു കണ്ടതിമായാമയനിവൻ ആശു തൽക്കാലമേ വേഗേന തോഴരുമായി കളിച്ചങ്ങൊരു ഭാഗേ കടന്നു ചെന്നാഹന്ത പായസം കേവലമേ വരുമായി അശിച്ചങ്ങതിൽ ഗോവിപ്രപൂരിതമാക്കി വെച്ചങ്ങു തൻ പാരാത ദൂരവേ പോയി മറഞ്ഞിടിനാൻ. ഓരാതെ ഞാൻ മമ പുത്രനായി മേവിന ബാലനെ കണ്ടൊരുമിച്ചു ചെന്നങ്ങതു ചാലേ കൊടുപ്പാനെടുത്തു നോക്കും വിധൗ കണ്ടറിഞ്ഞേനതിനെന്തോരു മാനസത്തണ്ടിലോർത്താൽ പറയാവതോ മാമകേ. കൊണ്ടൽ നേർവർണ്ണൻ മറിലുകളിത്തരം കൊണ്ടു പറഞ്ഞാലൊടുക്കമില്ലേതുമേ. കണ്ടാലിവന്യതി കൂട്ടു ചെയ്തിടുമെന്നുണ്ടോ നമുക്കു തോന്നുന്നിതു പാർക്ക നീ. സന്തോഷമാർന്നവളിത്തരം ചൊന്നളവന്തികെ ചെന്നു നിന്നിടിനോരന്യയും ചൊല്ലിനാളല്ലീ മലർമകൾ വല്ലഭൻ കല്യാണശീലനിവൻ തവ നന്ദനൻ വല്ലവാധീശതനൂജൻ പലവിധമല്ലലെനിക്കു ചേർത്താൻ. അവയൊക്കവേ ചൊല്ലുവാനില്ല പകലെന്നിരിക്കിലും എല്ലായിലും ഒരു വിസ്മയം കേൾക്ക നീ. ഞാനൊരു നാളയൽ വീടുവാഴീന്ദ്രനായി ആനായർനാഥൻ വയോധികനെത്രയും ദീനനായി നിത്യം തനിക്ക്
വേണ്ടുന്നതും താനെ വഹിച്ചുകൂടാതെ മുടന്നൊരു കോണിടം തന്നിലാമാറുമിഴികളും കാണരുതാതെ വലഞ്ഞു കിടപ്പവൻ മാമക പൂർവികന്മാർക്കുപകാരിതൽ പ്രേമബന്ധേന കാൺമാനൊരുമ്പെട്ടൊരു സൽക്കാരമാത്രമഞ്ചെട്ടു നെയ്യപ്പവും തൽക്ഷണം നിർമ്മിച്ചു വെച്ചോരു ഭാജനെ കെട്ടിപ്പരിചോടു സൂക്ഷിച്ചു സംഗ്രഹിച്ചൊട്ടുറങ്ങി സഖിമാർ വരുവോളവും തത്സമയേ കമലക്ഷണൻ ത്വൽസുതനുത്സാഹം ഉൾക്കൊണ്ടു തൽസഖിമാരോടു യുക്തനായി വന്ന് അകമ്പുക്കതു കണ്ടെടുത്തൊക്കെ എല്ലാരുമായൊത്തു ഭുജിച്ചുടൻ ശുഷ്കകബളങ്ങളായുള്ള ഗോമയം മിക്കതും ഭാജേന ചേർത്തു മുന്നേ പോലെ ശിക്ഷയാ ബന്ധിച്ചു വെച്ചു പുറത്തുപോയി അക്ഷി മനോഹരൻ താൻ കളിച്ചിടിനാൻ വന്നാർ സഖികളുണർന്നു ഞാനും തഥാ ചെന്നെടുത്തങ്ങതും കൊണ്ടു വൃദ്ധാലയം തന്നിലകമ്പുക്കുമന്തം വയോധികൻ തന്നെ വിളിച്ചു കൈക്കൽ കൊടുത്തീടിനേൻ എന്തോന്നിതെന്നു ചോദിച്ചുടൻ അച്ഛനും സന്തോഷമോടെഴുന്നേറ്റിരുന്നാദരാൽ രണ്ടു കൈ കൊണ്ടുമാഹന്ത തപ്പിത്തടഞ്ഞുണ്ടായ മോദാലണച്ചു വെച്ചാശുതൽ ബന്ധമഴിച്ചെടുത്തന്തികേ നിൽപ്പവർക്ക് അന്ധൻ ഓരോന്നു കൊടുത്തു തൻ കൈകളിൽ രണ്ടിലും ഒപ്പമീ രണ്ടെടുത്തുള്ളിൽ ഉത്കണ്ഠമുഴുത്തതു കണ്ടു തെരുതെരവൻ കൊതി പൂണ്ടു ഭുജിച്ചു തുടങ്ങിനാൻ ശങ്ക കൂടാതെ കണ്ടപ്പോഴതെന്തിതു ഗന്ധം പശുമലം പോലെയായി വന്നതെന്ത് എന്തെന്തതിനൊരു ബന്ധമില്ലെന്നു ഞാൻ ചൊന്നളവ് അങ്ങെറിഞ്ഞിടിനാൻ വൃദ്ധനും തന്നെ പശുമലമെന്നു ചൊല്ലി ദ്രുതം നിന്നവരോടു നോക്കിയിടുവാൻ ചൊല്ലിനാൻ പിന്നെ കുരച്ചു വമിച്ചു തുടങ്ങിനാൻ നിന്ന ബന്ധുക്കളും കൊഞ്ഞങ്ങൾ കാട്ടുന്നിതന്നേരമാഹന്ത തമ്മിലെന്നും വണ്ണം വക്രങ്ങൾ കൊണ്ടു ദുസ്വാദു സഹിപ്പതിനുൾക്കാമ്പിലാവതില്ലഞ്ഞൊരു ഗോഷ്ഠികൾ കാട്ടിത്തുടങ്ങിനാൻ മർക്കടാനാം ബഹുചേഷ്ടകൾ പോലെ തൽപാത്രത്തിലങ്ങതിൻ കൂട്ടിരിക്കും ശിഷ്ടമങ്ങു വെളിച്ചത്തു കാട്ടിനാൻ ഇങ്ങനെ വന്നതിനെന്തോരു കാരണമെന്നറിയാഞ്ഞു ചിന്തിച്ചു ഞാൻ ആരെയും നേരെ നോക്കാതെ കുമ്പിട്ട് അഭിമാനവും കെട്ടു നാണിച്ചു നിൽക്കുന്ന മമാനനം പാർത്തവർ ചൊന്ന ദുർവാണികൾ കേട്ടിളിഞ്ഞിങ്ങു പോന്നേനിവൻ ചെയ്തതും കേട്ടറിഞ്ഞേൻ ചെറിയോർ പറഞ്ഞൊക്കവേ കേട്ടുകൊൾഗിത്തം തവാത്മജനന്വഹം കാട്ടും തൊഴിൽ പൊറുക്കാവതോ ചൊല്ലു നീ വല്ല കണക്കിലും നിൻ മകൻ തന്നുടെ വല്ലായ്മയെല്ലാം അടക്കുകിലെന്നിയെ നല്ലതില്ലാർക്കുമെന്നുള്ളതു ഗോപികളെല്ലാവരും പറഞ്ഞിടും ദശാന്തരേ നല്ലാർക്കുലമൗലി മാലികയാകിയ കല്യാണ ദേവതാവല്ലഭൻ തന്നുടെ മാതാവ് നന്ദനൻ തന്മുഖം കണ്ടെഴും പ്രീതിയോടാസു ചൊല്ലിയിടിനാൾ മെല്ലവേ ഹരേ കൃഷ്ണ